ജീവിക്കാൻ കൊതിക്കുന്ന കണ്ണുകൾ. നേത്രദാനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മരിച്ച ഒരാളിന്റെ കണ്ണ് മറ്റൊരാളിന് നമ്മൾ കൊടുക്കുന്നതാണ് നേത്രദാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നേത്രദാനം ചെയ്യുന്നതിന് മുമ്പായിട്ട് നേത്രദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആള് അതിനൊരു സമ്മതപത്രമുണ്ട്. ആ സമ്മതപത്രം നേരത്തെ കൂട്ടി ഒപ്പിട്ട് 2 സാക്ഷികളും ഒപ്പിട്ടതിന് ശേഷം അത് ബന്ധപ്പെട്ട അധികാരികളെ ഏൽപ്പിക്കാൻ നേരത്തെ കൂട്ടി തന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ആള് മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന്റെ ബന്ധുക്കൾ ചെയ്യണമെന്ന് ഈ അധികാരികളെ എത്രയും പെട്ടെന്ന് അറിയിക്കുക. അതായത് മരിച്ചു കഴിഞ്ഞ് എത്രയും നേരത്തെ തന്നെ ആ മരിച്ച രോഗിയിൽ നിന്ന് കണ്ണ് മാറ്റിയെടുത്ത് മറ്റൊരാളിൽ വെച്ച് പിടിപ്പിച്ചാലേ അത് ഫലപ്രദമായിട്ടുള്ള ഒരു കാഴ്ച കിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും നേരത്തെ ഈ പ്രക്രിയകളെല്ലാം ചെയ്യാമോ അത്രയും നല്ലത്. മരിച്ച ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ അവരെത്രയും നേരത്തെ വന്ന് ഈ കണ്ണ് രോഗിയിൽ നിന്നും മാറ്റിയിട്ട് നേത്രദാനം ചെയ്യാൻ നേത്രദാനം കെരോട്ടോപ്ലാസ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കോർണിയ എന്ന നേത്രപടലം എടുത്ത് മറ്റൊരാളില് ഈ കോർണിയ അല്ലെങ്കിൽ ആ നേത്രപടലത്തിൽ എന്തെങ്കിലും അസുഖം ബാധിച്ച് വെള്ളം ഇറങ്ങിയിട്ട് വരുന്നവർക്ക് മാത്രം വെച്ച് പിടിപ്പിച്ചാലേ അതുകൊണ്ട് ഉപയോഗമുള്ളൂ. അല്ലാതെ ഇപ്പൊ മറ്റസുഖം കൊണ്ടുള്ള കാഴ്ചക്കുറവ് ഞരമ്പിന്റെ കേടുത വന്നു പോയ ആളിനൊന്നും ഈ കെരോട്ടോപ്ലാസ്റ്റി കൊണ്ട് കെരോട്ടോപ്ലാസ്റ്റി കൊണ്ട് ഒരു ഉപയോഗമില്ല. കൃഷ്ണമണി അതായത് കോർണിയ ഇല്ല, അതായത് കണ്ണിന്റെ ആ കറുത്ത നേത്രപടലത്തിൽ എന്തെങ്കിലും അസുഖം വന്ന് അത് വെള്ളയായി പോയി ഇരിക്കുകയാണ്. പക്ഷെ അത് ആ കണ്ണിൽ തന്നെ ബാക്കിയുള്ള കണ്ണിന്റെ ഞരമ്പും അതെല്ലാം സാധാരണ രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഈ കോർണിയ മാത്രം വെളുത്ത അസുഖം വന്ന് മുറിവോ എന്തെങ്കിലും അസുഖം വന്ന് ഉണങ്ങി വെള്ള പോലെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ കെരോട്ടോപ്ലാസ്റ്റി കൊണ്ട് ഉപയോഗമുള്ളൂ. അപ്പൊ ഈ അങ്ങനെ അസുഖം ബാധിച്ചിരിക്കുന്ന ആളിൽ നിന്നും ആ കോർണിയ അല്ലെങ്കിൽ ആ കറുത്ത നേത്രപടലം മാറ്റി മരിച്ച ആളിന്റെ നേത്രപടലവും വേറെ ആ നേത്രപടലത്തിന് വേറെ ഒരു കുഴപ്പവും പാടില്ല. മരിച്ച ആള് കണ്ണ് ദാനം ചെയ്ത് കഴിഞ്ഞാൽ അതിലെ കോർണിയയ്ക്ക് എന്തെങ്കിലും തകരാറോ വെള്ളയോ വല്ലതും ഉണ്ടെങ്കിലും അതുകൊണ്ട് ഉപയോഗമില്ല. അപ്പൊ നോർമലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കോർണിയ ആണെങ്കിൽ മാത്രമേ അത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലേ കാഴ്ച കിട്ടുള്ളൂ. അല്ലാതെ കണ്ണ് മാറ്റിവെക്കാന്ന് വെച്ചാൽ മരിച്ച ആളിന്റെ കണ്ണെടുത്ത് അപ്പാടെ മൊത്തത്തിൽ മറ്റൊരാളിന് മാറ്റിവെക്കുന്ന പ്രക്രിയയല്ല ഈ കെരോട്ടോപ്ലാസ്റ്റി. ഈ കോർണിയ എന്ന നേത്രപടലം മാത്രം മരിച്ച രോഗിയിൽ നിന്നെടുത്ത് രോഗം വന്ന ആളിന്റെ നേത്രപടലം മാറ്റി അതിലോട്ട് വെച്ച് പിടിപ്പിക്കുന്നതിനാണ് ഈ കെരോട്ടോപ്ലാസ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ മറ്റെന്തെങ്കിലും കണ്ണിന്റെ റെറ്റിനയ്ക്കോ മറ്റ് ഞരമ്പുകൾക്കോ അസുഖം വന്നുള്ള കാഴ്ചക്കുറവിന് ഈ കെരോട്ടോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കോർണിയയ്ക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതിലൊന്നും ചെയ്യാനുള്ളത് രോഗി നേരത്തെ ആള് സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണം. രോഗി മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ ബന്ധുക്കള് ബില്ലിംഗ് ആയിട്ട് സമയത്ത് അധികാരികളെ അറിയിച്ച് അവരെ കൊണ്ടുവന്ന് ഈ കണ്ണ് എടുത്തു കഴിഞ്ഞാലേ ഉപയോഗമുള്ളൂ. ഇപ്പൊ ഒരാള് സമ്മതപത്രം കൊടുത്തു കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞ് ബന്ധുക്കളാരും അറിയിച്ചില്ലെങ്കിലും പ്രയോജനമില്ല. അപ്പൊ ഇതൊരു കൂട്ടായിട്ടുള്ള ഒരു സംരംഭമാണ് ഇത്. കൂടുതലും ബന്ധുക്കളും വീട്ടുകാരും ഇത് അറിഞ്ഞിരിക്കണം. അവരപ്പോഴും തന്നെ അറിയിക്കുക. ഡോക്ടേഴ്സ് അപ്പോൾ എത്രയും നേരത്തെ വന്ന് കണ്ണ് മാറ്റിയിട്ട് ഈ നേത്രപടലം മാറ്റി വയ്ക്കുക. അതാണ് ഏറ്റവും പ്രധാനം.